السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. സഹോദരൻ മാരെ, ദീർഘമായി ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഹദീസ് സെമിനാറാണല്ലോ. ഏകദേശം അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ആമുഖമായി ഉണർത്താനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റ് നിരക്കൊന്നും ഉള്ളവർ ആമുഖ ഭാഷണത്തിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വിഷയത്തിലേക്ക് പ്രവേശിക്കുകയും ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യുകയാണ്. ഇമാം ബുഖാരി റഹ്മഹുള്ള ഹദീസുകളെക്കുറിച്ച് കിതാബു അഖ്ബാരിൽ അഹാദി എന്നൊരു തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. ആഹാദായ ഹദീസുകളെ കുറിച്ചുള്ള പ്രതിപാദനം എന്ന പേര് കൊടുത്തുകൊണ്ട്, ഇവിടെ ഖബർ ആഹാദ് എന്ന് പറയുമ്പോൾ മുത്തവാത്തിറായ ഹദീസുകൾക്ക് കുറേയധികം റാവികൾ പല പരമ്പരയിലുകളിലൂടെ ഹദീസ് വന്നു ചേർന്നതിന് മുത്തവാത്തിർ എന്ന് പറയും. ഈ മുത്തവാത്തിറായ ഹദീസിന് എതിരിൽ മുത്തവാത്തിറല്ലാത്ത ഏതാനും ഒന്നോ രണ്ടോ മൂന്നോ പരമ്പരകളിലൂടെ വന്നതിനാണ് സാധാരണമായി ആഹാദ്, ഖബർ ആഹാദ് എന്ന് പറയാറുള്ളത്. പക്ഷേ ഇമാം ബുഖാരി റഹ്മഹുള്ള ഇവിടെ ഖബർ ആഹാദിനെക്കുറിച്ചുള്ള പ്രതിപാദനം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ പരമ്പരകളിലൂടെ അല്ലെങ്കിൽ പല പരമ്പരകളിലൂടെ വന്നത് എന്നല്ല ഉദ്ദേശിക്കുന്നത്. മാത്രം ഒരു പരമ്പരയിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു സഹാബി, ആ സഹാബിയിൽ നിന്ന് മറ്റൊരു താബിഈ, ആ താബിഈയിൽ നിന്ന് മറ്റൊരു താബിയോ, അതല്ലെങ്കിൽ മറ്റ് താബിഈ താബിയോ കേട്ട് ഹദീസിൻ്റെ റാവികൾ റിവായത്ത് ചെയ്ത ഹദീസുകൾ എന്ന അർത്ഥത്തിൽ റാവികളിൽ ആഹാദ് എന്ന ഒരു പരമ്പരയിൽ ഒറ്റ കണ്ണി മാത്രം അങ്ങനെയുള്ള ഹദീസുകൾ സ്വീകാര്യമാണോ അല്ലേ, അത് സ്വീകാര്യമാണ് എന്ന് ഇമാം ബുഖാരി ഒരു ബാബിൻ്റെ പേര് കൊടുത്തുകൊണ്ട് മാ ജാഅ ഫീ ഖബരി ഫീ ഇജാദത്തി ഖബരിൽ വാഹിദി, ഞാൻ പറഞ്ഞല്ലോ ഒറ്റ പരമ്പര, ആ പരമ്പരയിലൂടെ വന്ന ആളിൽ നിന്ന് സ്വീകരിക്കപ്പെടേണ്ട സദൂഖ്, സത്യവാന്മാരിലൂടെ വന്ന ഹദീസുകൾ സ്വീകരിക്കേണ്ടത് ഏതെല്ലാം വിഷയത്തിൽ, നമസ്കാരം, നോമ്പ്, ഫറായിള്, അങ്ങനെയുള്ള മറ്റ് കോടതി വിധികളൊക്കെ ഉണ്ടല്ലോ ഇസ്ലാമിൻ്റെ ശരീഅത്ത് വിധികൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ. അങ്ങനെ ഇമാം ബുഖാരി കുറേയധികം ഹദീസുകൾ ഉദ്ധരിച്ചു, ഒക്കെ ഓരോ പരമ്പരയിലൂടെ വന്ന ഹദീസുകൾ ഉദ്ധരിച്ചു കൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഉദാഹരണമായിക്കൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തരെ വാലിയായിക്കൊണ്ട് ഓരോ നാട്ടിലേക്ക് നിയോഗിച്ചു. ഇന്നൊക്കെ തേറ്റി നീ പോകുന്നത് അഹ്ലി കിതാബായ ഒരു കൗമിൻ്റെ അടുത്തേക്കാണ്. ആദ്യം ചെന്നാൽ അവരോട് നീ ഇന്നത് കൽപ്പിക്കണം, ഇന്നത് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തരെ ഓരോ പ്രദേശത്തേക്ക് വിട്ടയക്കുമ്പോൾ അവിടെ കൂടെ ഇതാ ഇദ്ദേഹം പറയുന്നത് സത്യമാണ് എന്ന് സ്ഥിരപ്പെടുത്താൻ വേണ്ടി എന്നെ കൂടെ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാളെ കൂടെ നിയോഗിച്ചിരുന്നില്ല. ഇത്തരം കാര്യങ്ങൾ, പല കാര്യങ്ങളും ഓരോ വിഷയത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഓരോ സഹാബികൾ ഓരോ പ്രദേശത്ത്, ആ സഹാബികളിൽ നിന്ന് ഓരോ മറ്റ് പ്രദേശങ്ങളിൽ ഓരോരുത്തർ
അങ്ങനെ റിവായത്ത് ചെയ്ത ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ അദ്ധ്യായം തന്നെ ആരംഭിക്കുന്നത്. ഖബർ ആഹാദ് ഞാൻ നേരത്തെ പറഞ്ഞ മുത്തവാത്തിറിൻ്റെ എതിരിലുള്ളതല്ല, ഒരൊറ്റ പരമ്പര ആയിട്ടുണ്ടെങ്കിലും സ്വീകാര്യമാണ്, സ്വീകരിക്കണം എന്ന് പറയുന്ന സ്ഥലത്ത് എന്ന് വിവരിക്കുന്ന സ്ഥലത്ത് ഒരു ചില പണ്ഡിതന്മാർ അവരുടെ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞു. എന്താ അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നമസ്കാരത്തിൽ, ളുഹറാണ് അസറാണ് അഭിപ്രായ വ്യത്യാസമുണ്ട്, നാല് റക്കായത്തുള്ള ഒരു നമസ്കാരത്തിൽ രണ്ട് റക്കായത്തിൽ മാത്രം നമസ്കരിച്ചു കൊണ്ട് സലാം വീട്ടി. ദുൽയദൈനി എന്ന് പറയുന്ന സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമസ്കാര ശേഷം സമീപിച്ചു. എന്തോ നബിയുടെ മുഖത്ത് നോക്കിയാൽ ഒരു പ്രയാസമുള്ളത് പോലെ തോന്നുന്നത് കൊണ്ട് സഹാബികൾക്കെല്ലാവർക്കും പെട്ടെന്ന് സമീപിക്കുവാനൊരു പ്രയാസം, രണ്ട് റക്കായത്തെ നമസ്കരിച്ചിട്ടുള്ളൂ. ഇവിടെ രണ്ട് റക്കായത്ത് നമസ്കരിച്ച് സലാം വീട്ടിയപ്പോൾ ഏതായിരുന്നാലും ദുൽയദൈനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു, ചോദിച്ചു, റസൂലെ ആ ഖുസിറത്തി സലാത്തു അം നസീത്ത, നമസ്കാരം ഖസറായിക്കൊണ്ട് നാലറക്കായത്തുള്ളത് ഖസറല്ല, നാലറക്കായത്തുള്ളത് രണ്ടാക്കിക്കൊണ്ട് വഹിയിറങ്ങിയോ എന്ന അർത്ഥത്തിൽ നമസ്കാരം ചുരുക്കപ്പെട്ടോ, അം നസീത്ത, അതല്ല തങ്ങൾ മറന്നതോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. നബി പറഞ്ഞു, മറന്നിട്ടില്ല, ചുരുക്കിയിട്ടുമില്ല, അല്ല തങ്ങൾ രണ്ട് റക്കായത്തേ നമസ്കരിച്ചിട്ടുള്ളൂ. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് സഹാബികളോട് ചോദിച്ചു, ദുൽയദൈനി പറയുന്നത് ശരിയാണോ? എല്ലാവരും പറഞ്ഞു, അതെ, നബി രണ്ട് റക്കായത്തെ നമസ്കരിച്ചിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് റക്കായത്തും കൂടി നമസ്കരിച്ച് സഹുവിൻ്റെ സുജൂദ് ചെയ്ത് അവിടെ പഠിപ്പിച്ചു. ഇന്നമാ അന ബഷറുൻ അൻസാക്കമാ തൻസൗന ഫൈദാ നസീത്തു ഫദക്കിറൂനി, ഞാനൊരു മനുഷ്യനാണ്, മറക്കും, നിങ്ങൾ മറക്കുന്നത് പോലെ എനിക്കും മറവി പറ്റാം, അങ്ങനെ ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ ഓർമ്മിപ്പിക്കണം. വിഷയം ഇതൊന്നുമല്ല, ഈ ഹദീസ് എടുത്തുകൊണ്ട് ചില ആളുകൾ അഭിപ്രായ വ്യത്യാസം പണ്ഡിതന്മാരിൽ നിന്ന് തന്നെ, ദുൽയദൈനി പറഞ്ഞത് നബി സ്വീകരിച്ചില്ലല്ലോ, മറ്റുള്ളവരോട് അന്വേഷിച്ചില്ലേ, അപ്പോൾ ഒരാൾ പോരല്ലോ എന്നത് പറഞ്ഞപ്പോൾ ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ബുഖാരിയുടെ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്ഖലാനി വിവരിക്കുകയാണ്, വലാ ഹുജ്ജത ഫീഹി ലി അന്നഹു ആറള ഇൽമഹു വകുല്ലു ഖബരിൻ വാഹിദിൻ ഇദാ ആറള ഇൽമ ലം യുഖ്ബൽ എന്ന് വിമർശകർ പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയാമോ? വലാ ഹുജ്ജത്ത് ദുൽയദൈനിയുടെ ഹദീസിൽ തെളിവില്ല. എന്തിന് തെളിവില്ല? ഒരാൾ പറഞ്ഞാൽ മറ്റുള്ളവർ സാക്ഷികൾ വേണം എന്നതിന് തെളിവില്ല. ലിഅന്നഹു, കാരണം ആറള ഇൽമഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറിവിന് എതിരായി വന്നതുകൊണ്ടാണ് അവിടെ അന്വേഷണം ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയത്, ഞാൻ നാല് റക്കായത്തുള്ള നമസ്കാരത്തിൽ ഞാൻ നാല് റക്കായത്ത് നമസ്കരിച്ചു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സലാം വീട്ടിയത്. അപ്പോൾ സ്വന്തം അറിവ് അനുഭവ അറിവ്, ഈ അനുഭവ അറിവിൻ്റെ എതിരിൽ മറ്റൊരാൾ പറഞ്ഞപ്പോൾ ഇവിടെയാണ് അന്വേഷണമുണ്ടായത്. ഞാനിത് പറഞ്ഞത് അതിനുമല്ല, അത് ഇതിൻ്റെ ഒരു നിയമം പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ വലിയൊരു ഹദീസ് പണ്ഡിതനാണെന്ന് നാം മനസ്സിലാക്കുന്ന വ്യക്തി ഇമാം ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മഹുള്ള ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട്
എന്തിനു തെളിവാക്കി? ഒരു പരമ്പരയിലൂടെ വന്ന ഹദീസ് തെളിവാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചത് സ്വന്തം അനുഭവത്തിനെതിരായത് കൊണ്ട് ചോദിച്ചതാണ്. നബി മനസ്സിലാക്കുന്നു എന്ന നബിയെക്കുറിച്ച് ഞാൻ നാലറക്കാത്ത് നമസ്കരിച്ചു. പക്ഷേ ദുല്യദയനിയായി പറഞ്ഞപ്പോൾ നബിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, കാരണം സ്വന്തം അനുഭവമാണ്. അതുകൊണ്ട് മറ്റുള്ളവരോട് അന്വേഷിച്ചതാണ്. അതുകൊണ്ട് ഈ വിഷയം ഒന്നിലധികം പരമ്പര വേണം എന്നതിന് തെളിവല്ല. ഇമാം ബുഖാരി അതുകൊണ്ടാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത് എന്ന് ഈ ഹദീസിൻ്റെ വിവരണത്തിൽ ആഫിൽ ഇബ്നു അജറുൽ അസ്ഖലാനി വിവരിക്കുന്നു. എന്നാൽ നമ്മുടെ ഒരു ഹദീസ് പണ്ഡിതൻ എന്ന് നാം അനുമാനിക്കുന്ന, അല്ലെങ്കിൽ പലരാലും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വ്യക്തി ഇമാം ആഫിൽ ഇബ്നു അജറുൽ അസ്ഖലാനി എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഈ ഹദീസ് ഉദ്ധരിച്ചത്, അതിൻ്റെ നേരെ എതിരിൽ ഈ ഭാഗം മാത്രം ഉദ്ധരിച്ചുകൊണ്ട് വലാ ഹുജ്ജത്ത ഫീഹി ലിഅന്നഹു ആറള ഇൽമഹു, സ്വന്തം അറിവിന് എതിരായിട്ടുണ്ടെങ്കിൽ എന്നൊന്നും പറഞ്ഞില്ല, അറിവിനെതിരാണെങ്കിൽ ഹദീസിൽ തെളിവില്ല എന്ന് മാത്രം ഉദ്ധരിച്ചു. ഹദീസ് കിതാബുകളുടെ ഇടയിൽ നിന്ന് ഇത് മാത്രം ഉദ്ധരിച്ചുകൊണ്ട് ആഫിൽ ഇബ്നു അജറുൽ അസ്ഖലാനി ഏക പരമ്പര സ്വീകരിക്കണമെന്ന് സമർത്ഥിച്ചപ്പോൾ അത് സ്വീകാര്യമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് ആഫിൽ ഇബ്നു അജറുൽ അസ്ഖലാനിയുടെ പേരിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സ്വന്തം കിതാബിൻ്റെ അടിയിൽ അടർത്തിയെടുത്തുകൊണ്ട് ചേർത്ത് വെച്ചിരിക്കുന്നു എന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് ഒരു ഭാഗത്ത് മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ കാണാം. സിഹിറിനെക്കുറിച്ച് അസ്ഹിറു ഫിൽ ലുഗത്തി കുല്ലു മുതമവ്വിഹിൻ ലാ ഹഖീഖത്തു ലഹു വലാ സിഹ്ഹത്ത എന്ന് ആരെ വ്യാഖ്യാനിച്ചു? ഹാഫിൽ പിന്നെ ഇമാം ഖുർത്തുബി ഹദീസിനെ വിവരിക്കവേ ഏത് നിങ്ങൾ എന്തിനാണ് ഈ സാഹിറിനെ സമീപിക്കുന്നു? സിഹിറുകാരൻ, അതായത് മുശ്രിക്കുകൾ സ്വന്തം അനുയായികളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ സാഹിറിനെ, ഈ മാരണം ചെയ്യുന്ന ആളെ, അതൊക്കെ എന്തെങ്കിലുമൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കും, ആ സാഹിറിനെ എന്തിന് നിങ്ങൾ സമീപിക്കുന്നു എന്ന് പറഞ്ഞ ആ വിശദീകരണത്തിൽ ആഫിൽ ഇമാം ഖുർത്തിബി പറയുകയുണ്ടായി. എന്ത് പറഞ്ഞത്? അസ്സിഹ്റു ഫിൽ ലുഗത്തി, ഞാൻ പറയുന്നത് ആ ഭാഗം മാത്രം എടുത്തുദ്ധരിച്ചുകൊണ്ട് ഖുർത്തിബി പറഞ്ഞതിനെതിരായിക്കൊണ്ട് സമർത്ഥിക്കാൻ ശ്രമിച്ചത്. അത് മനസ്സിലാക്കാനാണ്. എന്തായിരിക്കും ഇതുകൊണ്ട് ലക്ഷ്യം എന്ന് മനസ്സിലാകുന്നില്ല. പണ്ഡിതന്മാർ ഹദീസ് ഏക പരമ്പര ആയണമെങ്കിലും സ്വീകരിക്കണം എന്ന് പറയേ അവരത് പറഞ്ഞിരിക്കെ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇടയ്ക്ക് നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് അപ്പുറവും ഇപ്പുറവും വിവരിക്കാതെ ഇമാം അവർകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് സ്വന്തം ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുക, എന്നിട്ട് നമ്മുടെ സാധുജനങ്ങൾ, മലയാളം മാത്രം വായിക്കുന്ന ആളുകൾ, ഓ അദ്ദേഹം ഹദീസ് പണ്ഡിതനല്ലേ, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ലേ, സ്വീകാര്യമല്ലേ, പണ്ഡിതന്മാരെല്ലാം അങ്ങനെ എഴുതി വെച്ചത് എന്ന് മനസ്സിലാക്കുക. ഇവിടെ എന്താണെന്നറിയോ? നിങ്ങൾ എന്തിന് ഈ സാഹിറിനെ, ഈ സിഹ്ർ പണിക്കാരനെ സമീപിക്കുന്നു എന്ന് മുശ്രിക്കുകൾ ചോദിച്ചതിനെ വ്യാഖ്യാനിച്ചു കൊണ്ട് അസ്സിഹ്റു ഫിൽ ലുഗത്തി ഖുർത്തിബി പറയുകയാണ്, ഭാഷാർത്ഥത്തിൽ, ഭാഷയിൽ സിഹ്ർ സിഹ്ർ എന്ന് പറഞ്ഞാൽ കുല്ലു മുത്തമവ്വഹീൻ ലാ ഹഖീഖത്തു ലഹു വലാ സിഹത്ത, യാഥാർത്ഥ്യമില്ലാത്ത എല്ലാ ഈ പൗട്ട് വിദ്യകളുണ്ടല്ലോ, പൂശി കാണിക്കുന്ന, പുറമെ കാണിക്കുന്ന, അതായത് ഇപ്പോൾ ഒരു മജിഷ്യൻ, ഒരു മാജിക്ക് കാണിക്കുന്ന ആൾ,
അദ്ദേഹം പ്രകടിപ്പിക്കുന്ന വാസ്തവത്തിൽ അവിടെ വസ്തുത ഇല്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഒരു പക്ഷേ പക്ഷിയായിരിക്കും, പക്ഷിനെ പറപ്പിച്ചു എന്ന് വരും. പക്ഷേ അദ്ദേഹം അവിടെ ഇല്ലാത്തൊരു പക്ഷിനെ പറപ്പിക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം ആ മജിഷ്യൻ വാദിക്കുകയുമില്ല, കാണുന്ന ആളുകളെ പറയുകയുമില്ല. അപ്പോൾ വെറും ബാഹ്യമായുള്ള പ്രവർത്തനമാണ്. ഈ ബാഹ്യ പ്രവർത്തനത്തിന് എന്ത് പറയും? സിഹിർ എന്ന് പറയും. ഇത് എടുത്ത് വിവരിച്ച ശേഷം ഇത് ഈ പിന്നെ ഇമാം ഖുർത്തുബി പറഞ്ഞത് വളരെ ശരിയാണ്. വളരെ ആദ്യം ഇവിടെ ഖുർത്തുബി പറഞ്ഞത് എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്. ഖുർത്തുബി എന്തിനാണ് പറഞ്ഞത് എന്ന് ഞാൻ പറയാം. അതായത് വഞ്ചനയും അടിസ്ഥാനരഹിതവും എന്നാണ് സിഹിറിൻ്റെ അർത്ഥം. സിഹിറിൻ്റെ ആളുകളുടെ അടുത്ത് തന്നെ അത് അടിസ്ഥാനരഹിതമായത് എന്നാണ്. ശരിയാണ്. എന്നിട്ട് പറയാം, വളരെ യാഥാർത്ഥ്യമാണ് ഇമാം ഖുർത്തുബി ഇവിടെ പറയുന്നത്. കാരണം സിഹിർ ചെയ്യുന്ന സർവ മനുഷ്യർക്കും അറിയുന്ന സംഗതിയാണ് ഇത്, തട്ടിപ്പ് മാത്രമാണെന്ന്. അപ്പോൾ ഇമാം ഖുർത്തുബി പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ ഇമാം ഖുർത്തുബി പറയുന്നുണ്ട് അത് സിഹിർ പറയുന്ന സ്ഥലത്ത്. ഇത് മുശ്രിക്കുകളുടെ ഭാഷ്യം എടുത്ത് ഉദ്ധരിച്ചതാണ്. അത് വേറെയും പറയുന്നുണ്ട്, ഐ ഉറൂറും ബാത്തിലി ബുത്തിലാനി സിഹിരി ഇന്ദഹും. ഖുറൂറുൻ, ഖുർത്തുബി പറയാണ് ഖുറൂറുൻ വ ബാത്തിലുൻ. ഖുറൂറും ബാത്തിലും ഈ ബുത്തിലാനി സിഹിരി ഇന്ദഹും. ഈ മുശ്രിക്കുകൾ, ഏത് മുശ്രിക്കുകൾ? നിങ്ങളെന്താണ്, എന്തിനാണ് ആ പ്രവാചകൻ എന്ന് വാദിക്കുന്ന അദ്ദേഹത്തിൻ്റെ സിഹിർ കേട്ട് പോകുന്നത് എന്ന് പറഞ്ഞ മുശ്രിക്കുകളുടെ ഭാഷ്യം, അവരുടെ അടുക്കൽ ഇത് വഞ്ചനയാകുന്നു എന്ന് ഖുർത്തുബി പറഞ്ഞത് എടുത്ത് ഉദ്ധരിച്ചു കൊണ്ടാണ് ഖുർത്തുബി പറഞ്ഞത് വളരെ ശരിയാണ് എന്ന് പറയുന്നത്. എന്നാൽ ഇമാം ഖുർത്തുബി സിഹിർ പറയുന്ന സ്ഥലത്ത്, ഏത് സിഹിർ പറയുന്ന സ്ഥലത്ത്? പിന്നെ ആയത്തിൽ ആദ്യം അൽബക്രയിൽ, സൂറത്തുൽ ബക്രയിൽ പറഞ്ഞല്ലോ സിഹിറിനെക്കുറിച്ച്. ആ അവിടെ സിഹിർ പറയുന്ന സ്ഥലത്ത് അതിൻ്റെ വസ്തുത അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പറയാണ് വ ഇന്ദന, ആര്? ഖുർത്തുബി തന്നെ പറയാണ് വ ഇന്ദന, നമ്മുടെ അടുക്കൽ അന്നഹു ഹഖുൻ, സിഹിർ എന്നത് യാഥാർത്ഥ്യമാകുന്നു. വലഹു ഹഖീഖത്തുൻ, അതിന് യാഥാർത്ഥ്യ വസ്തുതയുണ്ട്. യഖ്ലുഖുല്ലാഹു ഇന്ദഹു മാ ഷാ അലാ മാ യഅതി, ശേഷം വരുന്ന വിവരിക്കാനുണ്ട്, അതനുസരിച്ച് ഇന്നതും ഇന്നതെല്ലാം കൂടി ചേർന്ന് ഇന്ന പണിയെടുത്താൽ ഇന്നത് ഉണ്ടാവണം എന്ന അള്ളാഹുവിൻ്റെ തീരുമാനം, ആ തീരുമാനമനുസരിച്ച് അള്ളാഹു അത് സൃഷ്ടിക്കുന്നു. അപ്പോൾ അത് നിഷേധിക്കേണ്ടതില്ല എന്ന് ഖുർത്തുബി സിഹിർ പറയുന്ന സ്ഥലത്ത്, വിവരിക്കുന്ന സ്ഥലത്ത് അത് പറയുകയും, ഇവിടെ മുശ്രിക്കുകൾ നിങ്ങൾ ആ മാരണക്കാരനെ സ്വീകരിക്കാൻ പോകരുത് എന്ന് പറഞ്ഞ ഭാഗത്ത് ഇമാം ഖുർത്തുബി അവരുടെ ഭാഷ്യം അവരടുക്കൽ അത് വഞ്ചനയും ചതിയുമാകുന്നു സിഹിർ എന്നത് എന്നെടുത്ത് പറഞ്ഞ് എന്നത് മാത്രം എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഖുർത്തുബി പറഞ്ഞത് വളരെ ശരിയാകുന്നു, കാരണം അത് വഞ്ചനയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പുസ്തകത്തിൽ എഴുതി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള സ്വഭാവം ഇത്. എന്നിട്ട് ഇതിങ്ങനെ ഉണ്ടായിട്ട് എന്ത് ചെയ്യുക അനുയായികൾ, ആളുകൾ ഹദീസ് പണ്ഡിതൻ എന്ന് മനസ്സിലാക്കുകയും, എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ, അദ്ദേഹം തെറ്റ് പറയും. ഒരൊറ്റ ഉദാഹരണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ, സ്വന്തം അനുഭവത്തിലുള്ളൊരു ഉദാഹരണം. ഇവിടെ ഒരു ഹദീസ് ഗ്രന്ഥത്തിൽ, ഹദീസ് പരിഭാഷയിൽ പണ്ഡിതൻ എഴുതി. എന്താ എഴുതിയത്? ഭർത്താവ് മരിച്ചാൽ ഭാര്യയാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എന്ന് എഴുതിയ സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ്
ഗ്രന്ഥം എഴുതി ഇപ്പോൾ ഗ്രന്ഥത്തിൽ എന്തു പറഞ്ഞു? ലാവിസ്തഖബിൽതു മിൻ അംരി മസ്തദുബർത്തു മാ വസല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലാ അസ്വാജുഹു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ ഒരു ഹദീസ്. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ടില്ല. പക്ഷേ കുളിപ്പിക്കേണ്ടത് ഭാര്യയാകുന്നു എന്ന് സമർത്ഥിച്ചുകൊണ്ട് ഈ ഹദീസിന് അർത്ഥം പറഞ്ഞത്. എന്താ യഥാർത്ഥത്തിൽ ഹദീസിൻ്റെ അർത്ഥം? ലാവിസ്തഖ്ബൽതു മിൻ അംരി, എൻ്റെ കാര്യത്തിൽ ഞാൻ ഖബിലിൽ മുമ്പ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, മസ്തദ്ബർത്തു ഞാൻ വൈകി മനസ്സിലാക്കിയത്, പിന്നീട് എനിക്ക് മനസ്സിലായത്, മുമ്പെനിക്ക് മനസ്സിലായിരുന്നുവെങ്കിൽ, മാ വസല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുളിപ്പിക്കുമായിരുന്നില്ല, ഇല്ലാ അസ്വാജുഹു, സ്വന്തം ഭാര്യമാരല്ലാതെ എന്നാണോ? ലാവിസ്തഖ്ബൽതു മിൻ അംരി മസ്തദ്ബർത്തു മാ വസല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ലാവിസ്തഖ്ബൽതു മിൻ അംരി, ഞാനൊരു കാര്യത്തിന് മുന്നിട്ടാൽ, മസ്തദ്ബർത്തു ഞാൻ പിന്തിരിയുകയില്ല. മാ വസല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമേ ഇല്ലാ അസ്വാജുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭാര്യമാരല്ലാതെ കുളിപ്പിച്ചിട്ടില്ല. വാസ്തവത്തിൽ എന്താ അവിടെ ഉള്ളത്? വാസ്തവത്തിലുള്ളത് ലാവിസ്തഖ്ബൽതു മിൻ അംരി മസ്തദ്ബർത്തു, നബി വഫാത്തായ കാലത്ത് ഞാൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, മസ്തദ്ബർത്തു ഞാൻ പിന്നീട് മനസ്സിലാക്കിയ കാര്യം ഇപ്പോൾ മനസ്സിലാക്കി, ഇന്ന് തിരിഞ്ഞത്, എന്നെനിക്ക് മനസ്സിലായത് അന്ന് മനസ്സിലായിരുന്നെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭാര്യമാരെ കുളിപ്പിക്കുമായിരുന്നുള്ളൂ. ഭാര്യമാർ കുളിപ്പിച്ചിട്ടില്ല. മയ്യത്താരാ കുളിപ്പിക്കേണ്ടതെന്നുള്ള വിഷയം പ്രതിപാദിക്കല്ല കേട്ടോ. അത് ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിൽ നല്ലത് ഭാര്യ തന്നെയാണ്, ഭാര്യമാരാണ്. മറ്റത് ഒരൊറ്റ ഭാര്യയാണെങ്കിൽ അത് കുറച്ച് പ്രയാസമായിരിക്കും, പ്രായോഗികമാവുക എന്നുള്ള പ്രയാസം ഉണ്ടാവും. പക്ഷേ അത് ഒരു തത്വമായിക്കൊണ്ട്, ഒരു വിഷയമായിക്കൊണ്ട് ഞാനിവിടെ പറയുകയല്ല. പോരാത്തത് നമുക്ക് സമയം ദീർഘിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞത് ഈ ഹദീസിന് നേരെ അർത്ഥ എഴുതിയതെന്താ? ഞാനൊരു കാര്യത്തിന് മുന്നിട്ടാൽ പിന്തിരികയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ മാത്രമാണ് കുളിപ്പിച്ചത്. വേണമെങ്കിൽ നിങ്ങൾ എടുത്തു നോക്കി, മയ്യത്ത് പരിപാലന മയ്യത്ത് മുറകളെന്നോ പരിപാലന മുറകളെന്നോ എഴുതിയ പുസ്തകത്തിൽ കാണാതെ. പക്ഷേ ഹദീസിൻ്റെ അർത്ഥം എന്താ? ഇതേ ഞാൻ നേരിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് സ്വീകരിക്കാൻ പറ്റില്ല, അങ്ങനെയല്ല, പിന്നെ ഇങ്ങനെ തന്നെയാണ്. എങ്ങനെ? ഞാനൊരു കാര്യത്തിന് മുന്നിട്ടാ പിന്തിരികയില്ല, നബിയുടെ ഭാര്യമാരാണ് അല്ലാതെ കുളിപ്പിച്ചിട്ടില്ല, ഭാര്യമാർ മാത്രമാണ് കുളിപ്പിച്ചത് അത് എന്നാണ് ഹദീസിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞപ്പോൾ ഒരു ഉദാഹരണം അവിടെ കേൾപ്പിച്ചു കൊടുത്തു. എന്താ ഉദാഹരണം? ഈ വിഷയം കൂടി പറഞ്ഞ് ഉദ്ഘാടനം ചെയ്ത് നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. ഒരേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് വന്നപ്പോൾ ബലിമൃഗവുമായി വന്നു. അലി റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് ബലിമൃഗമായിട്ടാണ് എത്തിയത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബലിമൃഗം ഉണ്ടായതുകൊണ്ട് സഹാബികളുടെ ഹജ്ജും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹജ്ജും ഇഫ്റാദും സമത്വവും തമ്മിൽ വ്യത്യാസം വന്നു. പക്ഷേ സഹാബികൾക്ക് പ്രയാസമായി. നബിയുടെ ഹജ്ജ് പോലുള്ളവരെ ഹജ്ജിന് നബിക്ക് ബലിമൃഗമുണ്ട്, അതുകൊണ്ട് ഇവർക്ക് തമത്വത്തിന് കഴിഞ്ഞില്ല. പ്രയാസമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞു, ലാവിസ്തഖ്ബൽതു മിൻ അംരി മസ്തദ്ബർത്തു മാ സുഖത്തുൽ ഹദിയ. ഇപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ സഹാബികളുടെ പ്രയാസം ഞാൻ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, മാ സുഖത്തുൽ ഹദിയ ഞാൻ മസ്തദ്ബർത്തു ഞാൻ വൈകി ഇപ്പോൾ മനസ്സിലാക്കിയത്, മുമ്പ് തിരിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ബലിമൃഗം കൊണ്ടുവരുമായിരുന്നില്ല. അപ്പോൾ അവിടെ പറഞ്ഞതും ഇവിടെ പറഞ്ഞതും ഒരുപോലെ. ഈ രണ്ട് ഹദീസിലും പറഞ്ഞത് അന്ന് തിരിഞ്ഞത് ഇന്ന് മനസ്സിലായിരുന്നെങ്കിൽ. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി വർഷങ്ങൾ ഏറെ കഴിഞ്ഞു, ആ പുസ്തകത്തിൽ അത് തിരുത്തിയില്ല. പക്ഷേ വേറൊരു പുസ്തകമിറങ്ങി, ഇസ്ലാമിലെ ഇളവുകൾ, കാലങ്ങൾക്ക് ശേഷം, വർഷങ്ങൾ നിരവധി കഴിഞ്ഞ ശേഷം
അന്ന് അവിടെ മര്യാദയ്ക്ക് എഴുതി ലാവിസ്തക്കം ബിൽസു മിൻ അബ്ലി മസ്ജിദ് പുറത്തു മാ വസല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ദുവാജുഹു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, കാലേക്കുട്ടി മനസ്സിലാക്കിയിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭാര്യമാരല്ലാതെ കുളിപ്പിക്കുമായിരുന്നില്ല. ഇങ്ങനെ ഒരുപാട് ഇപ്പം പറഞ്ഞത് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ മാത്രം പറയുകയാണെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഓരോ പുസ്തകം എടുത്തിട്ടും ഹദീസ് അതിൽ വലിയ ഹദീസ് പണ്ഡിതനാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുകയും അതേസമയം ഹദീസിനെ താനെ ബുദ്ധിക്കൊപ്പിച്ചുകൊണ്ട് ഇപ്പം ഇവിടെ ഈ പറഞ്ഞ പോലെ എങ്ങനെ ബുദ്ധിക്കൊപ്പിച്ചു, ഖുർത്തുബി പറഞ്ഞത് ഹദീസ് സ്വീകാര്യമല്ല എന്ന് ആർക്ക് അല്ല ഷെഹർ സ്വീകാര്യമല്ല എന്ന് ആരത് ആരഭിപ്രായം മുശ്രിക്കുകയുള്ള അഭിപ്രായം അല്ലേ അന്നഹു കാരണം ബാത്തിലും ഇന്തവും അത് അവരുടെ അടുക്കൽ ബാത്തില അതുകൊണ്ടത് പറഞ്ഞത്. അതേസമയം ഷെഹർ സ്ഥാപിക്കുന്ന സ്ഥലത്ത് ഇമാം ഖുർത്തുബി സ്ഥാപിച്ചു. പക്ഷേ ഇത് മാത്രം എടുത്ത് എഴുതിക്കൊണ്ട് മുശ്രിക്കുകൾക്കെതിരിലെടുത്ത് പറഞ്ഞ ആ വാചകം എടുത്തുകൊണ്ട് ഇമാം ഖുർത്തുബി സെഹിറിനെ നിഷേധിക്കുന്നു എന്ന് പച്ച കള്ളം കിതാബിൽ എഴുതി വെച്ചിരിക്കുക, പുസ്തകങ്ങളിൽ എഴുതി വെച്ചിരിക്കുക. ഇങ്ങനെ ഒരുപാട് വഞ്ചനകൾ എടുത്ത് കാണിക്കാൻ വേണമെങ്കിൽ സാധിക്കും. പറഞ്ഞു വന്നത് ഇമാം ഹാഫിദ് ഇബ്നു ഹജ്റ് അൽ-അസ്ഖലാനി ഇമാം ബുഖാരിയുടെ ഹദീസുകൾ ഉദ്ധരിച്ച് ഒരുപാട് ഹദീസുകൾ ഒറ്റപ്പെട്ട ഹദീസുകൾ മാത്രം ഒരേ പരമ്പരയിൽ വന്ന ഹദീസുകൾ മാത്രം എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് തെളിവുകൾ നിരത്തിയാണ്. തെളിവുകൾ നിരത്തിയിട്ട് ഖബർ അഹാദ് മുത്തവാത്തിറിൻ്റെ എതിരിലുള്ള ഖബർ അഹാദല്ല, ഒറ്റപ്പെട്ട പരമ്പരയുള്ള ഹദീസുകൾ തന്നെ സ്വീകാര്യമാണ് എന്ന് സമർത്ഥിക്കുകയും അങ്ങനെ ദുൽയദൈനിൻ്റെ ഹദീസ് അത് സ്വന്തം അനുഭവത്തിന് എതിരായതുകൊണ്ടാണ് നബി അവിടെ മറ്റുള്ളവരോട് അന്വേഷിക്കേണ്ടി വന്നത് എന്ന ഭാഗം മാത്രം മുറിച്ചെടുത്തുകൊണ്ട് എന്താക്കി, സ്വന്തം അറിവിനെതിരായാൽ ഹദീസ് സ്വീകാര്യമല്ല എന്ന്, സ്വന്തം അറിവിനെ അല്ല അറിവിനെതിരായാൽ. അപ്പം ഇങ്ങനെ ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ ഇത് റസൂലുള്ള പറയില്ല, ഇതിലൊരു കോലക്കേടുണ്ട്, ഇത് പോട്ടെ എന്ന് വെക്കും. ആ ഒരു സ്ഥിതി വിശേഷം ഹദീസിനെ സംബന്ധിച്ച് ഉണ്ടാവാൻ പാടില്ല. മഹാന്മാരായ പണ്ഡിതന്മാർ ഹദീസ് പരമ്പരകൾ ഉദ്ധരിച്ചു കൊണ്ട് ഇന്ന ആൾക്ക് ഇന്ന പണ്ഡിതന് ഇന്ന കാരണത്താൽ ദൊഴുപ്പുണ്ട്, അതുകൊണ്ട് അത് സ്വീകാര്യമല്ല എന്ന് പറയുന്ന സ്ഥലത്ത് നാം ഹദീസ് തള്ളുകയും അല്ലാത്ത സ്ഥലത്ത് സനദ് സഹിയായി കിട്ടുമ്പോൾ ഒരു പക്ഷേ തൽക്കാലം നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അവിടെ ഹദീസ് തള്ളുന്നു എന്ന് ഉള്ള ഒരു പ്രവണത ഉണ്ടാവരുത്. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.